പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ സംസർഗവും നിങ്ങളോട് കൂടെ. ക്രിസ്തുവിൽ സ്നേഹമുള്ള ബഹുമാനപ്പെട്ട അലക്സച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ ബിഗർണഘട്ടയിലെ ഇൻഫൻറ്റ് ജീസസിൻ്റെ ദേവാലയത്തിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ തിരുനാൾ ആഘോഷിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ആദ്യമേ തന്നെ നേരുകയാണ്. നമ്മളെല്ലാവരും ഈ അൾത്താരയ്ക്ക് ചുറ്റും കൂടിയിരിക്കുന്നത് ഒത്തിരിയേറെ നിയോഗങ്ങളുമായിട്ടാണ്. ഞാൻ ചെറുതായിരുന്നപ്പോൾ എൻ്റെ അമ്മ എന്നെ മടിയിലിരുത്തി ഒരു പാട്ട് പാടിത്തരുമായിരുന്നു. ആ പാട്ടിൻ്റെ വരികൾ ഇപ്രകാരമാണ്: കൊച്ചുണ്ണീശോയെ, എനിക്ക് അനുഗ്രഹം നൽകാമോ, അനുഗ്രഹം നൽകാമോ ഉണ്ണി, എനിക്ക് അനുഗ്രഹം നൽകാമോ. മോക്ഷത്തിലെ തേൻകനിയെ ചാരത്തുവായോ, ചാരത്തുവായോ ഉണ്ണി, ചാരത്തുവായോ. അമ്മയുടെ മടിയിൽ നിന്ന് ഇറങ്ങി വരാമോ, ഇറങ്ങി വരാമോ ഉണ്ണി, ഇറങ്ങി വരാമോ. സ്നേഹമുള്ളവരെ, ഒത്തിരിയേറെ സന്തോഷവും സമാധാനവും നൽകിയിട്ടുള്ള വരികളാണ്. പിന്നീട് ഞാൻ വലുതായപ്പോഴും ഈ പാട്ട് എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും മന്ത്രിക്കാറുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒത്തിരിയേറെ നിയോഗങ്ങളുമായിട്ട് ഉണ്ണീശുവിൻ്റെ ഈ ഒരു ദേവാലയത്തിൻ്റെ വന്നിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ണീശോ നമ്മുടെ എല്ലാവരുടെയും ആശകൾക്ക് അതീതനായ നാഥനാണ്. നമ്മുടെ ആശകളെ എല്ലാം സഫലീകരിക്കുവാൻ ഉണ്ണീശോയ്ക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ഈ ബലിയിൽ അണിയുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കാം. ഉണ്ണീശോയുടെ അനുഗ്രഹം ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി ഈ ബലിയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകണം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം. ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയ്ക്കിതാ നന്ദി ചൊല്ലും ദൈവത്താഴ്മയാ. ദൈവമേ കർത്താവമങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനേ. സർവേകശക്തനാം ദൈവമേ, കാതനാമങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാദേവസൂനുവേ, കർത്താവാം ശ്രീയേശു ക്രിസ്തുവേ. ദൈവമേ കർത്താവമങ്ങയെ വാഴ്ത്തുന്നു, ദൈവത്തിൻ കുഞ്ഞാടേ. താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൽ പാപമേ ഹന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപമേ ഹന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നിർമ്മലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ. കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ. അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു താനേകനും നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ. ത്രിത്വൈക ദൈവ മഹത്വത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, മനുഷ്യാവതാരം ചെയ്ത അങ്ങേ വചനത്തിൻ്റെ നവ്യപ്രഭയിൽ ഞങ്ങൾ നിറയുമ്പോൾ വിശ്വാസത്തിലൂടെ മനസ്സിൽ പ്രകാശിപ്പിക്കുന്നത് ഞങ്ങളുടെ പ്രവൃത്തിയിലും പ്രതിഫലിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന
കേട്ടരുളേണമേ. ഒന്നാം വായന അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നിന്ന്. അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യപൂർവ്വം പങ്കുചേർന്നു. എല്ലാവരിലും ഭീതിയുള്ളവയായി. അപ്പോസ്തലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. വിശ്വസിച്ചവർ എല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. അവർ ഏകമനസ്സോടെ താൽപ്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചുകൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടെ ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി. പ്രതിവചന സങ്കീർത്തനം. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം അവിടെ നിന്ന് വരും. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിലെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതു ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 5 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിൽ ആയിരിക്കാം. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും മറ്റും അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും, സഹനശീലം ആത്മധൈര്യവും, ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശനാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. ഹെറോദസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു,
എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? കാരണം ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹെരോദോസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജെറുസലേം മുഴുവനും. അവൻ സകല പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് അന്വേഷിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബെത്ലഹേമിൽ. എന്തെന്നാൽ പ്രവാചകനിലൂടെ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായി ഇസ്രയേലിനെ മേയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഹെരോദസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ട സമയം സൂക്ഷ്മമായി അവരിൽ നിന്ന് അന്വേഷിച്ചറിഞ്ഞു. അവനവരെ ബെത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെപ്പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് അവനെ ആരാധിക്കുന്നതിന് എന്നെ അറിയിക്കുക. രാജാവിനെ കേട്ട ശേഷം അവർ പുറപ്പെട്ടു. അവർ കിഴക്കു കണ്ട നക്ഷത്രം ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിൽക്കുന്നതുവരെ അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അവൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം കണ്ട് മുട്ടിന്മേൽ വീണ് ആരാധിക്കുകയും അവരുടെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്ന്, മീറ, കുന്തുരുക്കം എന്നീ കാഴ്ചകൾ അവന് അർപ്പിക്കുകയും ചെയ്തു. ഹെരോദോസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് തിരിച്ചുപോയി. കർത്താവിൻ്റെ സുവിശേഷം. സുവിശേഷ വചനങ്ങളാൽ നമ്മുടെ പാവങ്ങളെല്ലാം ഐക്യപ്പെടുത്തി. ആമേൻ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മനോജച്ച, പ്രിയ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, മംഗലാപുരത്തുള്ള ഉണ്ണീശോയുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നാം കടന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ നിരവധിയായ ആവശ്യങ്ങളും യാചനകളും ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഈ ദീപവലി മധ്യേ പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയം മുഴുവനും നന്ദി കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. കാരണം എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ദേവാലയത്തിൽ വന്ന് ഉണ്ണീശോയുടെ മാധ്യസ്ഥം ഉണ്ണീശോയുടെ അനുഗ്രഹം യാചിച്ച് പ്രാർത്ഥിച്ചത്, അതെല്ലാം തന്നെ ഉണ്ണീശോ വ്യത്യസ്ത സാഹചര്യങ്ങളിലായി വ്യത്യസ്തമായ രീതിയിൽ നമുക്കത് നടപ്പിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഉറപ്പുണ്ട്, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരും ഉണ്ണീശോയ്ക്ക് നന്ദി പറയുവാൻ ആഗ്രഹിക്കുന്നുവെന്ന്. നമ്മൾ ആഗ്രഹിച്ച വിധത്തിലായിരിക്കില്ല തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ടാവുക. പക്ഷേ ദൈവം അതിസൂക്ഷ്മമായിട്ട് അതീവ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ടുണ്ട്. അവൻ്റെ അനുഗ്രഹവും ആരോഗ്യമായിട്ടും സാമ്പത്തിക വളർച്ചയായിട്ടും പഠനത്തിൽ വിജയമായിട്ടൊക്കെ തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിന് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ ദിവസം ഉപയോഗപ്പെടുത്താം. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ പ്രാർത്ഥനയോടുകൂടി ഞാൻ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊരു ജൂബിലി വർഷത്തിലാണ്. 2025 സാർവത്രിക സഭ സാധാരണ ജൂബിലിയായിട്ട് ആഘോഷിക്കുകയാണ്. കർത്താവ് ജനിച്ചതിൻ്റെ 2025 ആണ്ടിലെ ഈ ഒരു ജൂബിലി വർഷം നമ്മുടെയൊക്കെ രൂപതകളിൽ ഈ കഴിഞ്ഞ ഡിസംബർ 29 ആഘോഷിക്കുകയുണ്ടായി. അങ്ങനെ നമ്മൾ ഈ ഒരു ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നമുക്ക് മാർപ്പാപ്പ നൽകിയിരിക്കുന്ന ആപ്തവാക്യം പ്രത്യാശയുടെ തീർത്ഥാടകരെന്നാണ്. അതെ, പ്രത്യാശയോടുകൂടി തീർത്ഥാടനം നടത്തുന്നവരാണ് നാം ഓരോരുത്തരും. ഈ ഒരു ജൂബിലി വർഷം പ്രഖ്യാപിച്ചുകൊണ്ട്
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ തിരുവെഴുത്ത്, അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനം പറഞ്ഞുകൊണ്ടാണ് ആ തിരുവെഴുത്ത് ആരംഭിക്കുന്നത്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അതെ, യേശുവിലുള്ള പ്രത്യാശ, ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ ഭഗ്നാശരാക്കുന്നില്ല, നമ്മെ നിരാശരാക്കുന്നില്ല. പിന്നീട് ഈ തിരുവെഴുത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഫ്രാൻസിസ് പാപ്പ പറയുകയാണ്, ഈ ഒരു ജൂബിലി വർഷം നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ക്രിസ്തുവിനെ കണ്ടുമുട്ടാനുള്ള ഒരവസരമായി പരിണമിക്കട്ടെ എന്ന്. അത് ഈ ജൂബിലി വർഷം സംഭവിക്കേണ്ട ഒന്നാണ്. നമ്മൾ നമ്മുടെ സ്നേഹിതരെ കാണുന്നത് പോലെ, നമ്മുടെ ബന്ധുമിത്രാദികളെ കാണുന്നത് പോലെ, നമ്മുടെ ഉപകാരികളെ കണ്ടുമുട്ടുന്നത് പോലെ, ഞാൻ എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ, എൻ്റെ നിത്യജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടേണ്ട ഒരു വ്യക്തിയായിട്ട് ക്രിസ്തു മാറേണ്ടിയിരിക്കുന്നു എന്ന് പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യാശയെക്കുറിച്ചും പ്രതീക്ഷയെക്കുറിച്ചും നമ്മൾ ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന ഒരു ചാക്രിക ലേഖനമുണ്ട്. അത് ബെനഡിക്റ്റ് 16-ാം മാർപ്പാപ്പ എഴുതിയ 2ാമത്തെ ചാക്രിക ലേഖനമാണ്. അതിൻ്റെ പേര് ലത്തീൻ ഭാഷയിൽ പറയും സ്പേ സാൽവി, പ്രത്യാശയിൽ രക്ഷ എന്ന് മലയാളത്തിൽ നമുക്കതിനെ തർജ്ജമ ചെയ്യാം. അപ്പോൾ അതിൽ പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ അദ്ദേഹം തൻ്റെ ചിന്ത തുടങ്ങുന്നത് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 12-ാം തിരുവചനം ഉദ്ധരിച്ചുകൊണ്ടാണ്. അതിൽ പൗലോസ്ലീഹ എഫേസോസിലെ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ഇതുവരെ പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നു. അതായത് നിങ്ങൾ ലോകത്തിൽ നിരീശ്വരത്വമുള്ളവരായിരുന്നു, ദൈവത്തിൽ വിശ്വസിക്കാത്തവരായിരുന്നു. പക്ഷേ ഇന്ന് മുതൽ നിങ്ങൾ പ്രതീക്ഷയുള്ളവരും ദൈവത്തെ കണ്ടുമുട്ടിയവരുമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാക്രിക ലേഖനം ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പയും ആരംഭിച്ചത്. അപ്പോൾ ഞാനിതിനെ ഇന്നത്തെ നമ്മുടെ വചന വിചിന്തനത്തിനായിട്ട് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് പ്രത്യാശയിൽ രക്ഷ എന്ന പരിശുദ്ധ പിതാവിൻ്റെ ഈ ഒരു ചാക്രിക ലേഖനമാണ്. അപ്പോൾ അവിടെ ബെനഡിക്റ്റ് 16-ാം മാർപ്പാപ്പ പറയുകയാണ്, നിങ്ങൾക്കുണ്ടായിരുന്നത്, ഇതുവരെയും ഉണ്ടായിരുന്ന എഫേസോസിലെ ജനത്തിനുണ്ടായിരുന്നത് ദേവന്മാരായിരുന്നു. ദേവന്മാരുള്ളത് കൊണ്ട് കാര്യമില്ല, മറിച്ച് നിത്യം ജീവിക്കുന്ന ദൈവമുണ്ടായിരിക്കണം. പിന്നീട് പറയുകയാണ്, ഇങ്ങനെ ദൈവമില്ലാത്ത ലോകം അത് ഇരുണ്ട ലോകമാണ്, അവിടെ ഇരുണ്ട ഭാവിയാണുള്ളത്, അത് നമ്മളെ നയിക്കുന്നത് ശൂന്യതയിൽ നിന്നും ശൂന്യതയിലേക്കാണ്. അപ്പോൾ ദൈവമില്ലാത്ത, ദൈവത്തിൽ പ്രതീക്ഷയർപ്പിക്കാത്തവരുടെ ജീവിതം ഇരുളടഞ്ഞതായിരിക്കുമെന്ന് ഈ ബെനഡിക്റ്റ് 16-ാം മാർപ്പാപ്പ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തൻ്റെ ചാക്രിക ലേഖനത്തിൽ എഴുതി വെച്ചു. പിന്നീട് തെസ്സലോനിക്കർക്ക് എഴുതിയ 1-ാം ലേഖനം 4-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പ്രതീക്ഷയില്ലാത്ത മറ്റുള്ളവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുത്. അതെ, ഈ ഒരു ദുഃഖം ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകരുത്. ക്രിസ്ത്യാനിക്കൊരു ഭാവിയുണ്ട്, അത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്ന ഒരടയാളമായി തീരുകയാണ്. പ്രത്യാശിക്കുന്നവൻ, വിശ്വസിക്കുന്നവൻ വ്യത്യസ്തമായിട്ട് ജീവിക്കണം. ദേവന്മാരെ ആശ്രയിച്ച് ജീവിക്കുന്ന പോലെ ആകരുത്, മറിച്ച് ഇരുളടഞ്ഞ ഒരു ജീവിതവും നമുക്കരുത്, മറിച്ച് പ്രതീക്ഷയോട് കൂടിയിട്ട് ഇനിയുള്ള നാളുകളിൽ നമ്മൾ മുന്നേറണം. കാരണം പ്രതീക്ഷയില്ലാത്തവരെ പോലെ ദുഃഖിക്കുന്നവരായി തീരരുതെന്ന് പൗലോസ്ലീഹായുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് മാർപ്പാപ്പ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ ആരുടെയൊക്കെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ അവരൊക്കെ പുതിയ വ്യക്തികളായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കിയാൽ സക്കേവൂസിൻ്റേത് ഒരു യേശുവുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടലിൻ്റെ പരിണിത ഫലമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മാനസാന്തരം സംഭവിക്കുന്നുണ്ട്. സമരിയക്കാരി സ്ത്രീ യേശുവിനെ കണ്ടുമുട്ടുന്നുണ്ട്, അവളുടെ ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ അതുപോലെ തന്നെ പൗലോസ്ലീഹായുടെ ജീവിതത്തിലും
ഉദിതനായ യേശുവിനെ അദ്ദേഹം കണ്ടുമുട്ടുന്നുണ്ട്. ജീവിതത്തിൽ പരിവർത്തനമുണ്ടാകുന്നുണ്ട്. ഞാൻ ഈ വചന വിചിന്തനത്തിൻ്റെ മധ്യേ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിച്ച ഒരു കഥാപാത്രം. ഇത് ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ പ്രത്യാശയിൽ രക്ഷയെന്ന് പറയുന്ന ചാക്രിക രംഗത്തിൽ തന്നെ പരാമർശിക്കുന്ന ഒരു സംഭവമാണ്. ആഫ്രിക്കക്കാരിയായ ജോസഫൈൻ ബക്കീത്ത എന്ന ഒരു സുഡാൻകാരിയുടെ ജീവിതം. അവൾ ജനിച്ചത് 1869 ജന്മദിനം വളരെ കൃത്യമായിട്ട് അവൾക്കോ അതുപോലെ തന്നെ മറ്റുള്ളവർക്കോ അറിഞ്ഞുകൂടാ. 1869 ഒരു ദിവസത്തിലാണ് അവൾ ജനിച്ചത്. 9ാമത്തെ വയസ്സിൽ സുഡാനിലെ ഒരു അടിമക്കച്ചവടത്തിൻ്റെ മാർക്കറ്റിൽ വെച്ച് അവളെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചു. അങ്ങനെ അവളെ 9 യജമാനന്മാരുടെ കൈകളിൽ നിന്ന് അവൾ ഇങ്ങനെ ഒരാളിൽ നിന്ന് മാറി മറ്റൊരാൾക്ക് കൊടുത്തു. അങ്ങനെ 5 യജമാനന്മാരുടെ വീടുകളിലൂടെ അതുപോലെ തന്നെ കൈകളിലൂടെ അവളുടെ ജീവിതം മാറ്റിമറിക്കപ്പെട്ടു. അവസാനം അവൾ എത്തപ്പെടുന്നത് ഒരു ജനറലിൻ്റെ വീട്ടിലാണ്. ജനറലിൻ്റെ അമ്മയും അവളെ അതിക്രൂരമായിട്ട് ശാരീരികമായി പീഡിപ്പിച്ചു. അങ്ങനെ അവൾക്ക് ജീവിതത്തിൽ എന്നും ഓർമ്മിച്ചിരിക്കാവുന്ന 144 അതുപോലെ തന്നെ ക്രൂരമായ മർദ്ദനത്തിൻ്റെ പാടുകളായിരുന്നു, വടുക്കളായിരുന്നു അവളുടെ ശരീരത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഇവളെ അവസാനം ഇവൾ ചെല്ലുന്നത് ഒരു ഇറ്റാലിയൻ വ്യാപാരിയുടെ വീട്ടിലാണ്. അങ്ങനെ ഈ ഇറ്റാലിയൻ വ്യാപാരി അവളെ അന്നത്തെ ഒരു കോൺസുലനായിട്ടുള്ള മറ്റൊരു ഇറ്റലിക്കാരന് വെനീസിലുള്ള ഒരു മനുഷ്യന് കൊടുക്കുകയാണ്. അങ്ങനെ ഈ കോൺസുൽ തൻ്റെ ജീവിതം അവിടെ നിന്ന് അവസാനിപ്പിച്ച് അദ്ദേഹം വെനീസിലോട്ട് മാറിയപ്പോൾ ഈ ജോസഫൈൻ ബക്കീത്തയെയും ഈ അടിമവേല ചെയ്യുന്ന ഈ മകളെയും കൊണ്ടാണ് ഇറ്റലിയിലെ വെനീസിലെത്തുന്നത്. അവൾ വെനീസിലെത്തി. അവിടെ അവൾ വെനീഷ്യൻ ഭാഷ പഠിച്ചു. അപ്പോൾ ആ വെനീഷ്യൻ ഭാഷയിൽ അവൾ പഠിച്ച ഒരു പദമാണ് പരോൺ. പരോൺ എന്ന് പറഞ്ഞാൽ മാസ്റ്റർ എന്നർത്ഥം, യജമാനൻ എന്നർത്ഥം. അങ്ങനെ അവൾ ഈ ഇറ്റാലിയൻ വെനീസിലെ ഈ ഭവനത്തിൽ ജീവിക്കുമ്പോൾ അവൾക്ക് മനസ്സിലായി താൻ ഇതുവരെയും കടന്നുപോയ യജമാനന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു യജമാനൻ്റെ ഭവനത്തിലാണ് താൻ എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രവുമല്ല, ആ ഭവനത്തിൽ വെച്ച് ഈ യജമാനന്മാരെക്കാളുമൊക്കെ ശ്രേഷ്ഠനായിട്ടുള്ള പരോൺ എന്ന് പറയുന്ന അവരുടെ ഭാഷയിൽ വിളിക്കുന്ന ഒരു യജമാനനെ, അതായത് ഒരു ദൈവത്തെ അവൾ അനുഭവിച്ചറിഞ്ഞു. ഒരു ദൈവത്തെ അവൾ ഈ ഭവനത്തിൽ അനുഭവിച്ചറിഞ്ഞു. അവിടെ പ്രാർത്ഥനയുള്ള കുടുംബമായിരുന്നു. അവർ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരു കുടുംബമായിരുന്നു. അങ്ങനെ ആ കുടുംബത്തിൽ അവൾ മറ്റൊരു യജമാനനെ, നിത്യം സ്നേഹിക്കുന്ന, ശാരീരിക ഉപദ്രവങ്ങൾ നൽകാത്ത, സ്നേഹം മാത്രം നൽകുന്ന, വിമോചനം മാത്രം നൽകുന്ന, നിത്യമായി വസിക്കുന്ന ദൈവത്തെ അവൾ തിരിച്ചറിഞ്ഞു. ആ ദൈവത്തെ അവൾ വിളിച്ച പേരാണ് പരോൺ. അതായത് വിമോചനം നൽകുന്നവൻ, സ്നേഹം നൽകുന്നവൻ. ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മുറിപ്പെടുത്തുന്ന വാക്കുകളോ ഉപയോഗിക്കാത്ത ഒരു സ്നേഹത്തെക്കുറിച്ച് അവൾ ആ ഭവനത്തിൽ തിരിച്ചറിഞ്ഞു. അവളുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾ നാമ്പെടുത്തു. അവൾക്ക് മനസ്സിലായി, അതായത് തന്നെ അധികം പീഡിപ്പിക്കാത്ത, അടിമവേലയ്ക്ക് വിധേയമാക്കാത്ത ഒരു യജമാനെ അന്വേഷിച്ചല്ല പോകേണ്ടത്. മറിച്ച് ജീവിതത്തെ മാറ്റിമറിക്കാൻ പര്യാപ്തമായ, തൻ്റെ ജീവിതത്തിന് അർത്ഥം നൽകാൻ കഴിവുള്ള, തന്നെ സ്നേഹിക്കുന്ന ഒരു യജമാനിനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് അവൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ 1890 അവൾ മാമോദീസ സ്വീകരിച്ചു. ആ മാമോദീസയോടൊപ്പം പ്രഥമ ദിവ്യകാരുണ്യവും അതുപോലെ തന്നെ സ്ഥൈര്യലേപനവും അവൾ സ്വീകരിച്ചു. 1896 6 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ കനോസിയൻ എന്ന് പറയുന്ന ഒരു സന്യാസ സഭയിൽ അംഗമായിട്ട് വ്രതവാഗ്ദാനം നടത്തി. അങ്ങനെ പിന്നീടുള്ള കാലം മുഴുവനും
ഈ അടിമയായിട്ട് സുഡാനിൽ ജീവിതം ആരംഭിച്ച ആ യുവതി 1896 അന്ന് ആ ഇറ്റലിയിലെ വെനീസ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള അവരുടെ കോൺഗ്രിഗേഷനിൽ അവിടുത്തെ ദേവാലയത്തിൻ്റെ സൂക്ഷിപ്പുകാരിയായി മാറി. പിന്നീട് അവൾ ഇറ്റലിയിലുടനീളം അവൾ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അവൾ നടന്നു നീങ്ങി. എല്ലാ മനുഷ്യരിലേക്കും അവൾ പ്രതീക്ഷ നൽകി. അവൾ പറഞ്ഞു, ദൈവത്തിലാണ് നമ്മുടെ പ്രതീക്ഷ, ദൈവത്തിന് മാത്രമേ നമുക്ക് ശോഭനമായ ഒരു ഭാവി നൽകാൻ കഴിയുകയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരുടെ ജീവിതം അതിൽ ഇരുളില്ല, അതിൽ അന്ധകാരമില്ല, അതിൽ പ്രകാശം മാത്രമേയുള്ളൂ. അങ്ങനെ ഈ ജോസഫൈൻ ബക്കീത്തയുടെ ഈ അനുഭവകഥ വിവരിക്കുന്നത് ഞാനല്ല, ബെനഡിക്റ്റ് 16 മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ പ്രത്യാശയ ലക്ഷ്യം എന്ന് പറയുന്ന ആ ചാക്രിക ലേഖനത്തിൻ്റെ ആദ്യ പേജുകളിൽ വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഈ ഒരു സംഭവകഥ പറഞ്ഞുകൊണ്ടാണ് മാർപ്പാപ്പ നമ്മളെ ഇങ്ങനെ പ്രതീക്ഷയുടെ പുതുജീവൻ നൽകിക്കൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഇതുതന്നെയാണ്. ക്രിസ്തുവിനെ ആരെല്ലാം കണ്ടുമുട്ടുന്നോ അവരുടെയൊക്കെ ജീവിതത്തിൽ പുതിയ ജീവൻ ഉടലെടുക്കും. പിന്നീട് നമ്മൾ ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം, അതാ 3 ജ്ഞാനികൾ യേശുവിനെ കണ്ടുമുട്ടി, ഉണ്ണി യേശുവിനെ അവർ കണ്ടുമുട്ടി. അവരുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടായി. ഗ്രിഗറി നസിയാൻസൻ എന്ന് പറയുന്ന ഒരു വേദപാരംഗതനുണ്ട്. അദ്ദേഹം പറയുകയാണ്, ജ്യോതിശാസ്ത്രം അവസാനിച്ചു എന്ന് ഈ രാജാക്കന്മാരെ നയിച്ചുകൊണ്ട് നക്ഷത്രം പുൽക്കൂടിൻ്റെ മുന്നിൽ ആ ഭവനത്തിൻ്റെ തിരുക്കുടുംബത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്നുവോ, അന്ന് ജ്യോതിശാസ്ത്രം അവസാനിച്ചു. ഇനി മുതൽ നക്ഷത്രങ്ങളെ നോക്കി നമ്മൾ പ്രയാണം ചെയ്യരുത്, മറിച്ച് ക്രിസ്തുവിൽ മാത്രം നോക്കിക്കൊണ്ട് അവനാണ് നമ്മുടെ സഞ്ചാരപഥം, അവനാണ് നമ്മൾ സഞ്ചരിക്കേണ്ട വഴി. അതുകൊണ്ട് ഇനി നക്ഷത്രത്തെയും അതുപോലെ തന്നെ പ്രകൃതിയുടെ നിയമങ്ങളെയും പരിണാമത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങളെയും അല്ല ഇനി നമ്മൾ നോക്കേണ്ടത്, മറിച്ച് ക്രിസ്തുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്ന്. അങ്ങനെ ഈ രാജാക്കന്മാർ ക്രിസ്തുവിനെ കണ്ട് അവർ വേറൊരു വഴിയെ, അവർക്ക് ലഭിച്ച നിർദ്ദേശമനുസരിച്ച് അവർ വേറൊരു വഴിയെ നടന്നു എന്ന് പറഞ്ഞാൽ, സഞ്ചാരപഥമായ ക്രിസ്തുവിനെ അവർ കണ്ടെത്തി. ഇനി ഭ്രമണം നടത്തേണ്ടത് ആ ഒരു സഞ്ചാരപഥത്തിലൂടെയാണ്. ഇനി വേറൊരു നക്ഷത്രത്തെ അവർ നോക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ള സന്ദേശവും ഇതുതന്നെയാണ്. നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്, നമ്മുടെ കണ്ണുകൾ ഉറപ്പിക്കേണ്ടത് ഈ ഉണ്ണി മിശിഹായിലാണ്, ഈ കർത്താവിലാണ്. അതുകൊണ്ട് തന്നെ അവനാണ് നമ്മളിനി സഞ്ചരിക്കേണ്ട വഴി, അവനാണ് നമ്മളെ ഇനി മുന്നോട്ട് നയിക്കേണ്ട പ്രത്യാശ. അവനിലാണ് നമ്മുടെ പ്രതീക്ഷ, അവനിലാണ് നമ്മുടെ രക്ഷ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയഭാരങ്ങളൊക്കെ നമുക്കിവിടെ ഇറക്കി വയ്ക്കാം. എന്തെല്ലാം ഹൃദയഭാരങ്ങളുമായിട്ടാണോ, സാമ്പത്തിക കടബാധ്യതയായിക്കൊള്ളട്ടെ, വീട്ടിലെ അസ്വാരസ്യങ്ങളായിക്കൊള്ളട്ടെ, ദാമ്പത്തിക ജീവിതത്തിലെ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ട് മക്കളില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായ കടബാധ്യതകളാകാം, രോഗാവസ്ഥകളാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോകുവാനുള്ള തടസ്സങ്ങളായിരിക്കാം. എന്തു തന്നെയായിരുന്നു കൊള്ളട്ടെ, അവയെല്ലാം നമുക്ക് ഈ ഉണ്ണീശോയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം കൂടെയുള്ളപ്പോൾ അന്ധകാരത്തിന് പ്രസക്തിയില്ല. അവന് മാത്രമേ നമ്മളെ വഴി നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പരിശുദ്ധവും പരിപാവനമായി ദിവ്യബലി അർപ്പണം നമുക്ക് തുടരാം. നമ്മുടെ ജീവിതം ഏറ്റവും ധന്യമായി തീർക്കാൻ ഈ ഒരു ജൂബിലി വർഷം നമുക്ക് പരിശ്രമിക്കാം. ഉണ്ണീശൻ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പ്രിയ സഹോദരരെ, എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നും സത്യത്തിൻ്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന സർവശക്തനായ പിതാവായ ദൈവത്തിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിക്കാം. സ്നേഹപിതാവായ ദൈവമേ, കത്തോലിക്ക സഭയുടെ വലിയ ഇടയനായ ഫ്രാൻസിസ് പാപ്പയെയും
ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ പീറ്റർ പോൾ സൽദാന പിതാവിനെയും എല്ലാ മെത്രാന്മാരെയും ഇന്ന് ദിവ്യബലി അർപ്പിക്കുന്ന എല്ലാ ശ്രേഷ്ഠന്മാർക്കും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ വേണ്ട വിശുദ്ധിയും വിവേകവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നല്ല ദൈവമേ, അങ്ങേ കൽപ്പനകൾക്കനുസൃതമായി ജീവിച്ച് പൂർണ്ണമായും അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുവാനും പരസ്പര സ്നേഹത്തിൽ അനുനിമിഷം മുന്നേറുവാനും വേണ്ട കൃപാവരങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനദാതാവായ ദൈവമേ, എല്ലാ ക്രൈസ്തവ മാതാപിതാക്കളും ദൈവഭയത്തിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും തങ്ങളുടെ മക്കളെ വളർത്തിയെടുക്കുവാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യവാനായ ദൈവമേ, ദാരിദ്ര്യം മൂലം കഷ്ടപ്പെടുന്ന എല്ലാ സഹോദരങ്ങളും വേദനയിലും നിരാശയിലും തളരാതെ അതെല്ലാം അങ്ങേ പ്രതി സഹിച്ച് ജീവിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകളും യാചനകളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അഭയവും ശക്തിയുമായ ദൈവമേ, അങ്ങേ സഭ നിർഭരമായ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. എന്തെന്നാൽ കാരുണ്യത്തിൻ്റെ ഉടയവൻ അങ്ങു തന്നെയാണല്ലോ. ഞങ്ങൾ വിശ്വാസപൂർവം യാചിക്കുന്നത് ഫലപ്രദമായി ഞങ്ങൾ സംപ്രീതമാക്കുവാൻ അനുഗ്രഹമരുളണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ഞാൻ വരുന്നു, എൻ ജീവിതം ഇന്നു യാഗമേകാൻ അൽത്താരമുന്നിലായി ഏകിടുന്നു. എൻ ജീവനെ, എൻ ജീവനാഥാ, ഭാരവും മെഴുനീർക്കണങ്ങളും ഉയരുന്ന കാസയിലേകിടാം ഞാൻ. എൻ ജീവഭാരവും മെഴുനീർക്കണങ്ങളും ഉയരുന്ന കാസയിലേകിടാം ഞാൻ. ഈ യാഗവേദിയിൽ നിറയുന്ന സ്നേഹം നീ കനിവാർന്നു നൽകേണമേ. കാഴ്ചയേകാനിതാ ഞാൻ വരുന്നു, എൻ ജീവിതം
യാഗമീതാ അൾത്താര മുന്നിലായിടുന്നു. എൻ ജീവനേ, എൻ ജീവനാഥാ. സഹോദരന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, ഈ ദിനത്തിലെ പിറവിയുടെ രഹസ്യത്താൽ ഞങ്ങളുടെ കാഴ്ച വസ്തുക്കൾ യോഗ്യമാക്കി തീർക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മനുഷ്യനായി ജനിച്ച അവിടുന്ന് ദൈവമായി പ്രശോഭിച്ചതുപോലെ ഈ ഭൗതിക വസ്തുക്കൾ ദൈവികമായി ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ മനുഷ്യാവതാരം ചെയ്ത വചനത്തിൻ്റെ രഹസ്യം വഴി അങ്ങേ ശോഭയുടെ നവ്യപ്രഭ ഞങ്ങളുടെ മനോനേത്രങ്ങൾക്ക് പ്രകാശിതമായല്ലോ. അങ്ങനെ ദൃശ്യരൂപത്തിൽ ദൈവത്തെ ഞങ്ങൾ അറിയുമ്പോൾ അതുവഴി അദൃശ്യമായവയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ ഏവരും ആകൃഷ്ടരാകട്ടെ. ആകയാൽ മാലാഖമാരോടും പ്രധാന മാലാഖമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിൻ്റെ എല്ലാ വൃന്ദങ്ങളോടും അവിരാമം പ്രകീർത്തിച്ചു അങ്ങേ മഹത്വത്തിൻ്റെ ഗീതം ഞങ്ങൾ അവിരാമമാലപിക്കുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. നിരുപമമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും, നിരുപമമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹി
കർത്താവേ, സർവവിശുദ്ധിയുടെ ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകളങ്ങ് പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സോമനസാല പീഡകൾ സഹിച്ചപ്പോ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുളി ചെയ്തു. എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. അപ്രകാരമത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു. എല്ലാവരും ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർക്കുന്നതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപത അധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത്
നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നുമെന്നേക്കും രക്ഷാകരമായ കൽപ്പനയാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുപാടാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലുമായിടേണം. അന്നു വേണ്ടുന്നൊരാഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്ക. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളും ഞങ്ങളെ മോചിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർ നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപങ്ങളിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കഴിയണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടറിയണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. പാപങ്ങൾ നീക്കും കുഞ്ഞാട് കനിയേണേ ഞങ്ങളിൽ. ലോക പാപങ്ങൾ നീക്കും കുഞ്ഞാട് കനിയേണേ ഞങ്ങളിൽ. ലോക പാപങ്ങൾ നീക്കും കുഞ്ഞാട് ഞങ്ങൾക്കു ശാന്തി നൽകണേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതരാകുന്നു.
അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹത്തിലർത്ഥം ഞാൻ കാണുന്നിതാ, ഈ തിരുവോസ്തിയിൽ ത്യാഗത്തിനായം ഞാൻ അറിയുന്നിതാ, ഈ ദിവ്യകൂദാശയിൽ. ഹൃദയം നാദന നൽകാം ഈ സ്നേഹകൂദാശയിൽ, അഭയം നാദനിലെന്നാ മഹിയിൽ ഭാഗ്യമതല്ലോ. ഓരോ നിമിഷവുമെന്നിൽ സ്നേഹം തൂകിടും നാഥൻ, ആരും നൽകാത്ത സ്നേഹം നാഥൻ നൽകിയിടും. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേ പുത്രന്റെ ജനനം ആനന്ദഭക്തിയോടെ ആചരിക്കുന്ന ഞങ്ങൾക്ക് ഈ രഹസ്യത്തിൻ്റെ നിഗൂഢത വിശ്വാസത്താൽ ഗ്രഹിക്കുന്നതിനും പൂർണ്ണമായവ കൂടുതൽ സ്നേഹത്തിൽ തീഷ്ണതയോടെ വിലമതിക്കുന്നതിനും ഇടയാക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥനയങ്ങ് കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ.
തൻ്റെ പുത്രൻ്റെ മനുഷ്യാവതാരത്താൽ ലോകത്തിൻ്റെ അന്ധകാരമെല്ലാം നീക്കുകയും അവിടുത്തെ മഹത്വപൂർണമായ തിരുപ്പിറവിയാൽ ഏറ്റവും പരിശുദ്ധമായ ഈ സുദിനം പ്രകാശമാനമാക്കുകയും ചെയ്ത അനന്ത നന്മയുടെ ദൈവം നിങ്ങളിൽ പാപാന്ധകാരമെല്ലാം അകറ്റി പുണ്യദീപ്തിയുടെ ഹൃദയങ്ങളിൽ പ്രതാപൂരിതമാക്കുമാറാകട്ടെ. അവിടുത്തെ രക്ഷാകരമായ പിറവിയുടെ മഹത്വത്താൽ സന്തോഷം ദൈവദൂതൻ വഴി ആട്ടിടയന്മാരെ അറിയിക്കുവാൻ തിരുവുള്ളമായ ദൈവം അവിടുത്തെ ആഹ്ലാദത്താൽ നിങ്ങളുടെ മാനസങ്ങളിൽ നിറയുകയും നിങ്ങളെ അവിടുത്തെ സുവിശേഷ ദൂതരും ആക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുത്തെ മനുഷ്യാവതാരം വഴി ഭൂമിയും സ്വർഗവും ചേർന്നണങ്ങിയ ദൈവം നിങ്ങളെ തൻ്റെ സമാധാനത്തിൻ്റെയും സന്മനസ്സിൻ്റെയും ദാനത്താൽ നിറയ്ക്കുകയും സ്വർഗീയ ഭക്തിയുടെ അംഗങ്ങളാക്കുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണയുകയും എന്നെന്നും നിലനിൽക്കുകയും ചെയ്യുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. Please be seated. Good afternoon. ಪ್ರಿಯ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಈ ಬಾಲ ಯೇಸುವಿನ ವಾರ್ಷಿಕ ಮಹೋತ್ಸವದಲ್ಲಿ ಭಾಗಿಯಾಗುತ್ತಿರುವ ನಿಮಗೆಲ್ಲರಿಗೂ ಈ ವರ್ಷದ ಈ ಹಬ್ಬದ ಶುಭಾಶಯಗಳನ್ನು ಕೋರುತ್ತೇವೆ. ವಿಶ್ ಯು ಆಲ್ ಅ ಹ್ಯಾಪಿ ಫೀಸ್ಟ್ ಆಫ್ ಇನ್ಫೆಂಟ್ ಜೀಸಸ್. ಹ್ಯಾಪಿ ಫೀಸ್ಟ್. And we would like to thank Father Manoj and Father Alex for celebrating this Mass, and also for the choir for leading us into divine worship. Thank you, Fathers. So every Thursday they are here, and also Betharam Fathers help us to celebrate the Malayalam Mass at 4 o'clock every Thursday. So you are most welcome to join this Thursday Novena Mass at 4 p.m. in the evening. So as you go out, we have the food prepared for you, Anna Santarpane, vegetarian meal. Please have it. And may Infant Jesus bless you, bless your families, bless your business and all that you do. God bless you. Thank you. നൊവേനയ്ക്കായിട്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിനഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശദീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ഈ അപേക്ഷകൾ, നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾ ഈ നിമിഷം ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച് മൗനമായി പ്രാർത്ഥിക്കാം.
ഈ ആവശ്യങ്ങൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. നിൻ പൊന്നോമൽ സുതനാ ഈശോ മിശിഹാ വഴിയാ ഏകീടണമേ അമ്മേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.